ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്വീറ്റ് പോളയാണ്. മൂന്ന് കളറിലായിട്ടാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കാണുമ്പോൾ തന്നെ ഒരു ഡിഫറെൻ്റ് ലുക്കും ആണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റും ഉരുളക്കിഴങ്ങും ബീട്രൂട്ടും എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഓരോ ലെയറിനും രണ്ട് മുട്ട വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ക്യാരറ്റ് എടുത്തിട്ടുള്ളത് രണ്ട് മീഡിയം സൈസും ഒരു ചെറിയ സൈസും, അതുപോലെ തന്നെ രണ്ട് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങും ഒരു ചെറിയ ബീട്രൂട്ടുമാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് വെള്ളമൊഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ടെടുക്കണം. അപ്പോൾ ഞാനിവിടെ മൂന്നും ഇതാ വേവിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ചെറുതായി ചൂടൊക്കെ മാറിയതിന് ശേഷം മിക്സർ ജാറിൽ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് മുട്ട ഉടച്ചൊഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കറക്റ്റ് മധുരമാണ്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുള്ളവരാണെങ്കിൽ 4 ടേബിൾ സ്പൂൺ വരെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് വാനില എസൻസും 1/4 കപ്പ് പാലും കൂടി ഒഴിച്ച് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ക്യാരറ്റിൻ്റെ ആ ഒരു ലെയറ് ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങും അതേപോലെ തന്നെ ബീട്രൂട്ടും ഇതേ അളവിൽ തന്നെ നമ്മൾ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനെ ഇതിൽ പ്രത്യേകം എടുത്ത് കാണിച്ചിട്ടില്ല. നമ്മൾ ഇതാ ഈ ഒരു സെയിം അളവിൽ തന്നെ ഉരുളക്കിഴങ്ങും അതേപോലെ തന്നെ ബീട്രൂട്ടും അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ 3 കളർ കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ 2 കളറിൽ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 3 കളറിലും ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്. 3 ലെയറും ഓരോ ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫസ്റ്റ് ലെയർ കുക്കായതിന് ശേഷം അതിൻ്റെ മേലിൽ സെക്കൻഡ് ലെയർ ഒഴിച്ചെടുത്ത് കുക്കായതിന് ശേഷം തേർഡ് ലെയർ ഒഴിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് ഈ ഒരു രീതിയിലാണ്. ഇതാകുമ്പോൾ കുറച്ചും കൂടി കാണാനൊരു ഡിഫറെൻറ്റ് ലുക്ക് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ കുക്ക് ചെയ്തെടുക്കുന്നത്. ഒരു പാത്രത്തിലോട്ട് കുറച്ച് ഗീ ഒഴിച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ ബീട്രൂട്ടിൻ്റെ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെയിലായിട്ട് തന്നെ നമ്മൾ സെൻട്രലായിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ ഉരുളക്കിഴങ്ങിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ക്യാരറ്റിൻ്റെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതേപോലെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ബാറ്റർ ഇതാ വലുതായി വലുതായി നല്ലൊരു ഡിസൈനായിട്ട് വരും. ഈ ഒരു രീതിയിൽ തന്നെ ഇത് ഒഴിച്ചെടുക്കണമെന്നില്ല കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് ലെയർ മുഴുവനായി ഒഴിച്ച് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്തതിന് ശേഷം സെക്കൻഡ് ലെയർ അതിൻ്റെ മേലിൽ ഒഴിച്ച് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് തേർഡ് ലെയറും കൂടി ഒഴിച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇത് കംപ്ലീറ്റ് ഒഴിച്ചതിന് ശേഷമാണ് നമ്മൾ ഫ്ലെയിമിലോട്ട് വെച്ചെടുക്കുന്നത്. ഒരു 15 to 20 മിനിറ്റ് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. 20 മിനിറ്റിന് ശേഷം ഒരു സ്ക്യൂർ വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം. അകക്ക് വെന്തിനോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ദാ കംപ്ലീറ്റ് കുക്കായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പുഡിംഗ് ടെക്സ്ചറാണ് ഇത്. ഒന്ന് തണുപ്പിച്ചിട്ട് കഴിക്കാനാണ് നല്ലൊരു ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത റെസിപ്പി വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.